जय राधा माधव जय कुंज बिहारी। जय राधा माधव कुंज बिहारी। जय गोपी जनवल्लभ जय गिरिवरधारी। जय गोपी जनवल्लभ जय गिरिवरधारी। यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुना तीरवनचारि कुंज बिहारी। जय राधा माधव जय कुंज बिहारी। जय राधा माधव जय कुंज बिहारी। जय गोपी जनवल्लभ जय गिरिवरधारी। जय गोपी जनवल्लभ जय गिरिवरधारी। यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुना तीरवनचारि जय कुंज बिहारी। हरे कृष्णा कृष्ण कृष्ण हरे हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे राम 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 हरे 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 कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिन्धो दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्तुते। तप्त काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्ति नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूत शिरोमणि। नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवी गौरवाणी प्रचारिणे
നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ചില പ്രഭുപാദ് ജയ്, രാജ് ജയ്, നിതായ ഗൗരപ്രേമാനന്ദേ ഹരേ. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 26-ാമത്തെ അധ്യായം ശ്ലോകം 1. നമ്മൾ ഇന്ന് പുതിയൊരു അധ്യായം തുടങ്ങുന്നതാണ്. ഭൗതിക പ്രകൃതിയുടെ അടിസ്ഥാന തത്വങ്ങൾ എന്നുള്ള അധ്യായമാണ് 26-ാമത്തെ അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അതദേ സംപ്രവശ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യേത്യാ പുരുഷ പ്രാകൃതേ ഗുണഃ. ശ്രീ ഭഗവാനുവാച അതദേ സംപ്രവിശ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യേതാ പുരുഷ പ്രാകൃതേർഗുണഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. സ്ക്രീന് കാണാലോ എല്ലാവർക്കും അല്ലേ? കാണാം പ്രഭുജി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അതദേ സംപ്രവിശ്യാമി തത്വാനാം ലക്ഷണം പൃഥക് സംപ്രവശ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദ്വാ വിമുച്യേതാ പുരുഷ പ്രാകൃതേർഗുണഃ. ശ്രീ ഭഗവാനുവാച അതദേ സംപ്രവിശ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദ്വാ വിമുച്യേതാ പുരുഷ പ്രാകൃതേ ഗുണഃ. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. ചില ആൾക്കാർക്കൊക്കെ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ, മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പൊ നോക്കിയിട്ട് ചെയ്തോളൂ. അഥവാ അങ്ങനെ നെറ്റ്വർക്കിന്റെ പ്രശ്നം തോന്നിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ചൊല്ലിയാൽ മതി കേട്ടോ. ഓക്കെ. വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ചൊല്ലിക്കോളൂ. ഭഗവാനുവാച അതദേ പ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യേതാ പുരുഷ പ്രാകൃതേർഗുണൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അതദേ പ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യേത പുരുഷ പ്രാകൃതേർഗുണൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അതദേ സംപ്രവശ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യതേ പുരുഷ പ്രാകൃതഗുണാഃ. ഹരേ കൃഷ്ണ പ്രഭുജി.
हरे कृष्ण माताजी। अंबुजा देवी माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुषः प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। मालती माताजी चൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। निर्मला माताजी चൊല്ലിക്കോളൂ. हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा प्रमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। राजी माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्युक्तिदा विमुच्येद पुरुष प्राकृते गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। सिंधु माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृते गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। सुवर्ण प्रभा माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृतैः गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। तंगमणि माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण। हरे कृष्ण माताजी। ओके। माया मोहन माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी प्रणामम। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येद पुरुष प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। रामेंद्र प्रभु, हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। ओके। जमीला प्रसन्न माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण शारदा शिव बसन देवीदास माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्रकृते गुणैः। हरे कृष्ण प्रभु जी। हरे कृष्ण। भारती माताजी, हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक्
यद्विदित्वा विमुच्येत पुरुषः प्राकृते गुणैः हरे कृष्ण ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ. മ്യൂട്ടായി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അദതേ സംപ്രവക്ഷ്യാമി തത്വാനം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യതേ പുരുഷാ പ്രാകൃതേ ഗുണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय अदते संप्रवक्ष्यामि तत्त्वानं लक्षणं पृथक् यद्विदित्वा विमुच्यते पुरुषः प्राकृते गुणे। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय श्री भगवानुवाच अदते संप्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुषः प्रकृते गुणैः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓക്കെ, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അദതേ സംപ്രവക്ഷ്യാമി തത്വാനാം മാതാജിക്ക് എന്താ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്നോ? ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അദതേ സംപ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യേത പുരുഷ പ്രാകൃതേർഗുണൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത്തര കൃഷ്ണ ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते देवाय श्री भगवानुवाच अथ ते संप्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुषः प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലിക്കൊള്ളൂ. ओम नमो भगवते वासुदेवाय श्री भगवानुवाच अदते संप्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय श्री भगवानुवाच अथ ते संप्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ മാതാജി. ആതിര മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय श्री भगवानुवाच अदते संप्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. മണിഭൂഷിതരവതി ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय श्री भगवानुवाच अथ ते संप्रवक्ष्यामि तत्त्वानां लक्षणं पृथक् तद्विदित्वा विमुच्येत पुरुष प्राकृतैर्गुणैः। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ.
गीता सर माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते प्रक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येन पुरुषः प्राकृते गुणः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सावित्री कृपेश्वरी देवदास माता जी। हरे कृष्ण प्रभुजी, प्रणाम प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्यते पुरुषः प्राकृते गुणैः। हरे कृष्ण प्रभुजी। हरे कृष्ण। तो प्रभा माता जी चलिए। हरे कृष्ण। हरे ओम कृष्ण। नमो भगवते वासुदेवाय। अथ ते सम्प्रवक्ष्यामि तत्त्वानां लक्षणं पृथक् यद्विदित्वा विमुच्येत पुरुषप्रकृतै गुणैः। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। ओके. ഓക്കെ, എല്ലാവരും ആയെന്ന് തോന്നുന്നു. ഇനി വേറെ ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് की जय. ശ്രീ ഭഗവാനുവാച. പരമദിവ്യപുരുഷനായ ഭഗവാൻ പറഞ്ഞു, അതാ ഇപ്പോൾ തേ നിനക്ക് സംപ്രവിശ്യാമി ഞാൻ വിവരിച്ചു തരാം. തത്വാനാം ആത്യന്തിക സത്യത്തിന്റെ തരംതിരിവുകൾ, ലക്ഷണം പ്രത്യേക സവിശേഷതകൾ, പൃഥക് ഒന്നൊന്നായി, യത് ഏത്, വിദിത്വ അറിഞ്ഞിട്ട്, വിമുച്യതേ ഒരുവനെ വിടുതൽ നേടാൻ കഴിയും, പുരുഷ ഏതു വ്യക്തിയും, പ്രകൃതി ഭൗതിക പ്രകൃതി, ഗുണേഹി ഗുണങ്ങളിൽ നിന്ന്. കീർത്തനം ഭാവാർത്ഥം പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ കപിലൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട മാതാവേ, ഏതറിഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന രീതികളുടെ സ്വാധീനത്തിൽ നിന്നും ഒരുവന് മോചനം നേടാൻ കഴിയുമോ ആ ആത്യന്തിക സത്യത്തിന്റെ വ്യത്യസ്തങ്ങളായ തരംതിരിവുകൾ ഞാൻ ഭഗവതിക്ക് വിവരിച്ചു തരാം. ഭാവാർത്ഥം ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരുവന് പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനെ ആത്യന്തിക സത്യത്തെ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഗ്രഹിക്കുവാൻ കഴിയും. ഭക്തിയാ മാമ വിജാനാതി. ഭാഗവതത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പ്രകാരം ഭക്തിയുത സേവനത്തിനുള്ള വിഷയം മാം കൃഷ്ണനാകുന്നു. ചൈതന്യ ചരിതാമൃത പ്രകാരം കൃഷ്ണനെ മനസ്സിലാക്കുക എന്നാൽ അദ്ദേഹത്തിന്റെ വ്യക്തിരൂപം, ആന്തരിക ശക്തി, ബാഹ്യശക്തി, വിസ്തരണങ്ങൾ, അവതാരങ്ങൾ എന്നിവയുടെ എല്ലാം മനസ്സിലാക്കലാണ്. കൃഷ്ണനെ മനസ്സിലാക്കുന്നതിന് വിഭിന്നങ്ങളായ പല ജ്ഞാന വിഭാഗങ്ങളുണ്ട്. സാങ്കേതത്വശാസ്ത്രം ഈ ഭൗതിക ലോകത്താൽ ഭദ്രാക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. പാരമ്പര്യ സമ്പ്രദായത്തിലൂടെ അല്ലെങ്കിൽ ഗുരുശിഷ്യ പാരമ്പര്യ രീതിയിലൂടെ അഭ്യസിക്കേണ്ടുന്ന ഭക്തിയുത സേവന ശാസ്ത്രമാണ്. ഭക്തിയുത സേവനത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ വിവരിച്ചു കഴിഞ്ഞു. അവയുടെ വിശകലനാത്മകമായ പഠനങ്ങളിലൂടെ ഒരുവന് ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന രീതികളിൽ നിന്നും മുക്തനാകാമെന്ന് പറയുന്ന ഭഗവാൻ ആ പാഠങ്ങൾ ഇനി വിവരിക്കും. ഇതേ ദൃഢപ്രസ്താവം ഭഗവത്ഗീതയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തതോ മാം തത്വതോ ജ്ഞാത്വ. ഭഗവാന് വിഭിന്ന തരങ്ങളിലൂടെ മനസ്സിലാക്കുന്നത് മൂലം ഒരുവൻ ഭഗവത് രാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് യോഗ്യനായിത്തീരും. ഇതും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. സാങ്കേതത്വശാസ്ത്രത്തിലെ ഭക്തിയുത സേവന ശാസ്ത്രം ഗ്രഹിക്കുന്നത് വഴി ഒരാൾക്ക് ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന സമ്പ്രദായങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയും. ശാശ്വതനായ ആത്മാവ് ലൗകികതയുടെ പിടിയിൽ നിന്നും സ്വതന്ത്രനായി കഴിയുമ്പോൾ ഈശ്വരന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുവാൻ യോഗ്യനായിത്തീരും. ഒരു വ്യക്തിക്ക് ഭൗതിക പ്രകൃതിക്ക് മേൽ ഉടമസ്ഥത സ്ഥാപിക്കുവാനോ ലൗകികത ആസ്വദിക്കുവാനോ
നേരിയ ആഗ്രഹമെങ്കിലും ഉണ്ടെങ്കിൽ അവനെ പ്രകൃതിയുടെ ഭൗതിക സമ്പ്രദായങ്ങളുടെ സ്വാധീനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ഒരു അവസരം പോലും കൈവരില്ല. ആകയാൽ ഒരുവൻ പരമദിവ്യത്വപുരുഷനായ ഭഗവാനെ കപില ഭഗവാൻ സാങ്കേതത്വശാസ്ത്ര സമ്പ്രദായത്തിൽ വിശദീകരിച്ചിട്ടുള്ളതുപോലെ വിശകലനാത്മകമായി മനസ്സിലാക്കണം. പ്രഭുപാദിക്ക് ജയ്. രണ്ടാമത്തെ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം നിശ്രേയസാർത്ഥായ പുരുഷസ്യാത്മദർശനം യഥാഹുർവർണ്ണയേ തത്തേ ഹൃദയഗ്രന്ഥിഭേദനം. ജ്ഞാനം നിശ്രേയസാർത്ഥായ പുരുഷസ്യാത്മദർശനം യഥാഹുർവർണ്ണയേ തത്തേ ഹൃദയഗ്രന്ഥിഭേദനം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചൊല്ലാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗം. ഓക്കെ. പദാനുപദാർത്ഥം. ജ്ഞാനം അറിവ്. നിശ്രേയസാർത്ഥായ ആത്യന്തികമായ പരിപൂർണതയ്ക്ക് വേണ്ടി പുരുഷസ്യ ഒരു പുരുഷന്റെ ആത്മദർശനം സ്വയം സാക്ഷാത്കാരം ഏത് അവർ പറഞ്ഞു. വർണ്ണയെ ഞാൻ വർണ്ണിക്കാം. തത് അത് തേ നിന്നോട് ഹൃദയത്തിൽ ഗ്രന്ഥി കെട്ടുകൾ വേദനം ഛേദിക്കൽ. വർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ആത്മസാക്ഷാത്കാരത്തിന്റെ ആത്യന്തിക സമ്പൂർണത ജ്ഞാനമാകുന്നു. ഭൗതിക ലോകത്തിന്റെ ആകർഷണങ്ങൾ ഛേദിച്ചു കളയുന്ന ആ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. പരിശുദ്ധമായ ആത്മാവിനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിലൂടെ അഥവാ ആത്മസാക്ഷാത്കാരത്തിലൂടെ ഒരാൾക്ക് ഭൗതിക ആകർഷണങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നു. ജ്ഞാനം ഒരുവനെ ജീവിതത്തിന്റെ ആത്യന്തിക പരിപൂർണതയിലേക്കും തന്നെ തന്നെ യഥാരൂപത്തിൽ ദർശിക്കുന്നതിലേക്കും നയിക്കും. ശ്വേതാശ്വേതരോപനിഷത്തും 3:8 ഇത് ശരിവയ്ക്കുന്നുണ്ട്. തമേവ വിദിത്വാദി മൃത്യുമേതി. തന്റെ ആധ്യാത്മിക നില മനസ്സിലാക്കുന്നതിലൂടെ അഥവാ തന്റെ യഥാരൂപ സാക്ഷാത്കാരത്തിലൂടെ ഒരു വ്യക്തിക്ക് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാൻ കഴിയും. സ്വയം സാക്ഷാത്കാരത്തിന്റെ വിവിധ രീതികൾ വൈദിക സാഹിത്യങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഭാഗവതത്തിൽ സമർത്ഥിച്ചിട്ടുമുണ്ട്. പുരുഷസ്യ ആത്മദർശനം. ഒരുവന് തന്നെ സ്വയം കാണുവാനും താൻ എന്താണെന്ന് മനസ്സിലാക്കുവാനും സാധിക്കും. കപിലദേവൻ വിശദമാക്കിയതു പ്രകാരം ഈ കാഴ്ച ശരിയായ ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശ്രവണത്തിലൂടെ നേടാം. പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനാകിയാൽ കപിലദേവനാണ് ഏറ്റവും മഹാനായ ആധികാരികൻ. അദ്ദേഹത്തിന്റെ വിശകലനങ്ങൾ വ്യാഖ്യാനങ്ങൾ കൂടാതെ സ്വീകരിക്കുന്നവനെ തന്നെ സ്വയം സാക്ഷാത്കരിക്കുവാൻ കഴിയും. വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള വ്യവസ്ഥാപിത സ്ഥാനത്തെപ്പറ്റി ഭഗവാൻ ചൈതന്യൻ സനാതന ഗോസ്വാമിക്ക് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ വ്യക്തി ആത്മാവും കൃഷ്ണന്റെ നിത്യസേവകനാണെന്ന് അദ്ദേഹം നേരിട്ട് പറഞ്ഞിരുന്നു. ജീവേര സ്വരൂപഹായ കൃഷ്ണര നിത്യദാസ. ഓരോ വ്യക്തി ആത്മാവും ഓരോ സേവകനാകുന്നു. താൻ പരമാത്മാവിന്റെ അവിഭാജ്യ ഘടകമാണെന്നും പരമോന്നതനുമായുള്ള സഹവാസത്തിൽ അദ്ദേഹത്തിന്റെ ശാശ്വത സേവകൻ എന്നതാണ് തന്റെ സനാതനമായ സ്ഥാനമെന്നും മനസ്സിലാക്കി ഉള്ളിൽ ഉറപ്പിക്കുന്നവൻ ആത്മസാക്ഷാത്കാരമുള്ളവനായിത്തീരും. താൻ എന്താണെന്നുള്ള ഒരുവന്റെ ഈ ശരിയായ ഗ്രാഹ്യം അവന്റെ ഭൗതിക ആകർഷണങ്ങളുടെ കെട്ടറുക്കും അഥവാ ഹൃദയഗ്രന്ഥി ഭേദനം. അല്ലെ, ഈ ശ്ലോകത്തിൽ പറയുന്നു ഹൃദയഗ്രന്ഥി ഭേദനം എന്നുള്ളത്. ഇതാണ് ഭൗതിക ആകർഷണങ്ങളെയൊക്കെ കെട്ടറക്കും, അതിൽ നിന്നും മോചനം ലഭിക്കും. ഭൗതിക ലോകത്തെയും ശരീരത്തെയും കുറിച്ചുള്ള മിഥ്യാഹങ്കാരം അഥവാ തെറ്റായ തിരിച്ചറിവ് ഒരുവനെ മായയുടെ കുരുക്കുകളിൽ നിന്നും അകപ്പെടുത്തുന്നു.
തെറ്റായ തിരിച്ചറിവ് ഒരുവനെ മായയുടെ കുരുക്കുകളിൽ അകപ്പെടുത്തുന്നു. പക്ഷേ ആത്മാവെന്ന നിലയിൽ തന്റെയും പരമോന്നതനായ ഭഗവാന്റെയും ഗുണപരമായ സത്ത ഒന്നാണെന്നും താൻ ഭഗവാന്റെ നിത്യദാസനാണെന്നും തിരിച്ചറിഞ്ഞാലുടൻ ആത്മദർശനവും ഹൃദയഗ്രന്ഥി ഭേദനവും ആത്മസാക്ഷാത്കാരം നേടി. ഒരു വ്യക്തിക്ക് ഭൗതിക ലോകത്തോടുള്ള ആകർഷണത്തിന്റെ കെട്ടറുക്കുവാൻ സാധിക്കുമ്പോഴുള്ള അവന്റെ ധാരണയെ ജ്ഞാനം എന്ന് വിളിക്കുന്നു. അറിവ് കൊണ്ടുള്ള സ്വയം കാഴ്ച എന്നാണ് ആത്മദർശനത്തിന്റെ അർത്ഥം. ആയതിനാൽ അറിവിന്റെ നിറവിൽ മിഥ്യാഹങ്കാര വിമുക്തനാകുമ്പോൾ ഒരു വ്യക്തിക്ക് തന്റെ തന്നെ ദർശനം സാധ്യമാകും. മർത്യ ജീവിതത്തിന്റെ ആത്യന്തികമായ അനിവാര്യതയും അതാകുന്നു. അപ്രകാരം ആത്മാവ് ഭൗതിക പ്രകൃതിയുടെ 24 തരം കുരുക്കുകളിൽ നിന്നും വേർതിരിക്കപ്പെടുന്നു. വ്യവസ്ഥാനുസൃതവും ക്രമാനുഗതവുമായ തത്വശാസ്ത്ര പ്രക്രിയയുടെ അനുഷ്ഠാനം എന്ന് പറയപ്പെടുന്ന സാങ്ക്യം ജ്ഞാനവും സ്വയം വെളിപ്പെടുത്തലും എന്ന് വിളിക്കപ്പെടുന്നു. ശ്രീല പ്രഭുപാദ് കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗരപ്രേമ. ഹരേ കൃഷ്ണ. ഈ ഒരു അധ്യായത്തില് ഭഗവാൻ പറയുന്നു ദേവബുദ്ധിയോട്, അല്ലെ, ഞാൻ പറഞ്ഞു തരുന്ന ആ ജ്ഞാനം മനസ്സിലാക്കുകയാണെങ്കിൽ ഭൗതിക ലോകത്തിലെ ഈ ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചിതനാവാം എന്നാണ് പറയുന്നത്, അല്ലെ. എന്റെ പ്രിയപ്പെട്ട മാതാവേ, ഏതറിഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന രീതികളുടെ സ്വാധീനത്തിൽ നിന്നും ഒരുവന് മോചനം നേടാൻ കഴിയുമോ ആ ആത്യന്തിക സത്യത്തിന്റെ വ്യത്യസ്തങ്ങളായ തരംതിരിവുകൾ ഞാൻ ഭഗവതിക്ക് വിവരിച്ചു തരാമെന്ന്, അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾ ഇതുപോലെ പഠിച്ചു, അല്ലെ. അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, അല്ലെ, ഏതെന്നറിഞ്ഞാൽ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടുവാനും, അല്ലെ, ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താനും സാധിക്കുമോ, അല്ലെ. ആ അറിവ് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ ഇവിടെ ഭഗവാൻ കപിലദേവൻ, അല്ലെ, തന്റെ മാതാവായിരിക്കുന്ന ദേവഹുതിക്ക് സാംഖ്യയോഗ തത്വശാസ്ത്രം വിവരിച്ചു കൊടുക്കും. ഒരു ബുക്ക് തന്നെയുണ്ട് ഇതിനെ പറ്റിയിട്ട്, സാംഖ്യയോഗം എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദർ ഒരു ബുക്ക് തന്നെ എഴുതിയിട്ടുണ്ട്. ചെറിയൊരു ബുക്ക്, കപിലദേവന്റെ ഉപദേശങ്ങൾ, സാംഖ്യയോഗ തത്വശാസ്ത്രം. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥം പറയുന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരുവന് പരമദിവ്യ പുരുഷനായ ഭഗവാനെ ആത്യന്തിക സത്യത്തിൽ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഗ്രഹിക്കുവാൻ കഴിയൂ. ഭക്തിയാമാഭിചാരാ. മറ്റുള്ള നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ടോ കഴിവ് വെച്ചിട്ടോ, അല്ലെ, അതിനൊന്നും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ. നമ്മൾ പഠിച്ചു, അത ശ്രീകൃഷ്ണ നാമാതി ജ്ഞാപവേദ്ഗ്രാഹിന്ദ്രിയ ദേവേൻ മുഖേഷി സ്വയമേ വസ്തുരത്തി. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ഗുണങ്ങൾ, ലീലകൾ ഇവയെല്ലാം നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ കൂടി മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെ.
അല്ലാതെ നമ്മുടെ ഭൗതികമായിട്ടുള്ള കഴിവുകൾ വെച്ചിട്ടോ നമ്മുടെ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഒന്നും സാധിക്കുന്നതല്ല. ഭക്തിയിൽ കൂടി അല്ലെ, ഭക്തിയുടെ സേവനത്തിൽ അതിൽ അതന്നെ പറയുന്നത് ജിഹ്വ അല്ലെ, നാവ് ഭക്തിയുടെ സേവനത്തില് ഭഗവത് പ്രസാദം കഴിക്കുകയും അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടും അല്ലെ. ഭഗവാന്റെ തിരുനാമവും നമ്മളെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കി നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കുന്നു അല്ലെ. അതുപോലെ തന്നെ ഭഗവത് പ്രസാദവും അതും ഭഗവത് കാരുണ്യമാണ് അല്ലെ, അതും നമ്മളെ ശുദ്ധീകരിക്കും. അപ്പൊ അങ്ങനെ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാൻ പറയുന്ന ഭഗവത്ഗീതയിൽ തന്നെ ഭക്തിയാമാം അഭിജാന, ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ എന്നുള്ള കാര്യം ഭാഗവതത്തിൽ പ്രസ്താവിച്ചുള്ളത് പ്രകാരം ഭക്തി സേവനത്തിലുള്ള വിഷയം മാം അഥവാ കൃഷ്ണനാകുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ അനേകം സ്ഥലങ്ങളിൽ പറയുന്നു മാമേകം, എന്നെ മാത്രം ശരണം പ്രാപിക്കുവാനായിട്ട് ഭഗവാൻ പറയും അല്ലെ. മായാവാദികൾ എന്താ പറയാ, മായാവാദികള് എന്നെ എന്ന് പറയും അല്ലെ. മായാവാദികൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോ എന്നെ ശരണം പ്രാപിക്കുക അല്ലെ, ഞാൻ നാരായണനാണ്. എന്നാൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് എന്നെ ശരണം പ്രാപിക്കുക എന്ന് ശ്രീകൃഷ്ണ പരമദിവ്യോത്തമകൃഷ്ണനായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ ശരണം പ്രാപിക്കും അല്ലെ. മായാവാദികൾ അതെന്താക്കി മാറ്റും, എന്നെ ശരണം പ്രാപിക്കും, പറഞ്ഞു കൊടുക്കുന്ന ആളെ ശരണം പ്രാപിക്കും, ഞാൻ നാരായണനാണ്. അപ്പൊ ഭഗവാൻ അനേക സ്ഥലങ്ങളിൽ പറയുന്നത് അല്ലെ. അതുപോലെ തന്നെ മാമനുസ്മരയുദ്ധം, എന്നെ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നു. അപ്പൊ മറ്റുള്ള ദേവീദേവന്മാരെ മറ്റുള്ളവരെയൊക്കെ ശരണം പ്രാപിക്കുവാനല്ല ഭഗവാൻ പറഞ്ഞു അല്ലെ, മാമേകം, എന്നെ മാത്രം ശരണം പ്രാപിക്കും അല്ലെ. അങ്ങനെ പ്രാപിക്കാത്തത് കൊണ്ടാണ്, മറ്റുള്ളവരുടെ അടുത്തൊക്കെ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ വിഷമങ്ങളൊന്നും തീരാത്തത്. അതും വേണം ഇതും വേണം അല്ലെ. പലരും കണ്ടിട്ടുണ്ട്, ഇതൊരു സൈഡിലുണ്ട്, കൃഷ്ണന് ഇതൊക്കെ ഒരു സൈഡുണ്ട്, മറ്റുള്ളിടത്ത് ദേവിയും ശിവനൊക്കെ നമുക്ക് വേണം. അപ്പൊ അതല്ല, പൂർണ്ണമായിട്ടും നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരുന്നു അല്ലെ. ആ ഗജേന്ദ്രന്റെ ലീലയിൽ തന്നെ പറയുന്നു, ആയിരക്കണക്കിന് വർഷങ്ങള് ആ മുതലയുമായിട്ട് കടിപിടി കൂടുമ്പോൾ ദേവന്മാരൊക്കെ വന്ന് നോക്കുകയുണ്ടായി. ഇത്രയും കാലം കഠിനമായിട്ടുള്ള ആ മൽപ്പിടുത്തം നടത്തി അല്ലെ. ഗജേന്ദ്രൻ ഇപ്പൊ നമ്മളെയൊക്കെ വിളിക്കുമെന്ന് അവരൊക്കെ കാത്തു നിന്നു, ശിവനും ബ്രഹ്മാവും ഒക്കെ അല്ലെ. എന്നാൽ ഗജേന്ദ്രൻ വിളിച്ചില്ല അല്ലെ. നമോ നമസ്തേ അഖിലകാരനായ നിഷ്കാരനായ അത്ഭുതകാരണ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള അങ്ങ് എന്നെ രക്ഷിക്കണേ എന്നാണ് അല്ലെ. അങ്ങേ ശരണം പ്രാപിക്കും. അപ്പോ അവര് വിചാരിച്ചു, ഈ ഒരു ആന വിളിച്ചിട്ട് ഇനി ഭഗവാൻ അവിടുന്ന് വൈകുണ്ഠത്തു നിന്ന് വരാൻ അല്ലെ, അവരങ്ങനെയാണ് വിരിക്കും അല്ലെ. എന്നാൽ ഭഗവാൻ ഉടനെ തന്നെ വന്നു എന്നാ പറയുന്നു. ഭഗവാൻ ഉടനെ തന്നെ തന്റെ ആ ഉത്തരീയവും കിരീടവും അതൊന്നും വെക്കാതെ തന്നെ ഗരുഡന്റെ പുറത്ത് നിന്നുകൊണ്ട് വന്നു എന്ന് പറഞ്ഞു ഗജേന്ദ്രൻ രക്ഷിക്കുവാൻ. നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഭഗവാനിൽ വിശ്വാസം അല്ലെ. അവശ്യരക്ഷതേ കൃഷ്ണ, നമ്മളെ ഏത് അത്യാവശ്യ ഘട്ടങ്ങളിലും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം അല്ലെ. അതുണ്ടെങ്കിലേ നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ. പ്രഭുപാദർ അതാണ് പറഞ്ഞത് അല്ലെ. ജലദൂതയിൽ നിന്നും അവസാനം ആ ബംഗാളി കീർത്തനമൊക്കെ എഴുതിയപ്പോൾ പ്രഭുപാദർ പറയുന്നു, എനിക്ക് ഭക്തിയില്ല, ജ്ഞാനമില്ല, ഒന്നും തന്നെ ഇല്ല, എന്നാൽ എനിക്ക് കൃഷ്ണ, എനിക്ക് അങ്ങയുടെ നാമത്തിലും അങ്ങയിലും പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ട്. അത് തന്നെയാണ് പ്രഭുപാദർ അല്ലെ. പ്രഭുപാദർ എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും ഒരിക്കലും അതിനൊക്കെ അതിജീവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഭഗവാനിൽ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിരുന്നു. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ്. ഇവിടെ പറഞ്ഞു ചൈതന്യ ചരിതാമൃത പ്രകാരം പറഞ്ഞു, ശ്രീ ചൈതന്യ ചരിതാമൃത പ്രകാരം കൃഷ്ണനെ മനസ്സിലാക്കിയെന്നാൽ അദ്ദേഹത്തിന്റെ വ്യക്തിരൂപം, ആന്തരിക ശക്തി, ബാഹ്യശക്തി, വിസ്തരണങ്ങൾ, അവതാരങ്ങൾ എന്നിവയെല്ലാം മനസ്സിലാക്കലാണ്. കൃഷ്ണനെ മനസ്സിലാക്കുന്നതിന് വിഭിന്നങ്ങളായ പല ജ്ഞാനവിഭാഗങ്ങളും സാങ്കേതത്വശാസ്ത്രം ഈ ഭൗതിക ലോകത്താൽ ബദ്ധരാക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്.
നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തിൽ ഉള്ളതാ അല്ലെ. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തില് ബന്ധനത്തിൽ കഴിയുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പാരമ്പര്യ സമ്പ്രദായത്തിലൂടെ അല്ലെങ്കിൽ ഗുരുശിഷ്യ പരമ്പര രീതിയിൽ അഭ്യസിക്കേണ്ടുന്ന ഭക്തിയുത സേവന ശാസ്ത്രമാണ്. ഭക്തിയുത സേവനത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ വിവരിച്ചു കഴിഞ്ഞു. ഇവിടെ വിശകലനാത്മകമായ പഠനങ്ങളിലൂടെ ഒരുവന് ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന രീതികളിൽ നിന്ന് മുക്തനാകാമെന്ന് പറയും. ഭഗവാൻ ആ പാഠങ്ങൾ ഇനി വിവരിക്കുന്നു. ഇതേ ദൃഢപ്രസ്താവം ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തതോ മാം തത്വതോ ജ്ഞാത്വാ, ഭഗവാനെ വിഭിന്ന രീതികളിലൂടെ മനസ്സിലാക്കുന്നത് മൂലം ഒരുവൻ ഭഗവത് രാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് യോഗ്യനായിരിക്കും. ഇതും ഇവിടെ വിശദീകരിക്കുന്നു. സാങ്കേതത്വശാസ്ത്രത്തിലെ ഭക്തിയുത സേവന ശാസ്ത്രം ഗ്രഹിക്കുന്നത് വഴി ഒരാൾക്ക് ഭൗതിക പ്രവൃത്തിയുടെ പ്രവർത്തന സമ്പ്രദായങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ. വേറൊരു കപിലൻ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം സാങ്കേതത്വശാസ്ത്രം അവതരിപ്പിച്ചു. എന്നാൽ അതിൽ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും പറയാൻ ആവശ്യം. എന്നാൽ ഭഗവാൻ, സ്വയം ഭഗവാനായിട്ടുള്ള കപിലൻ, ദേവഹൂതിയുടെ പുത്രനായിട്ടുള്ള കപില ഭഗവാൻ വിവരിക്കുന്ന സാങ്കേതിക യോഗ തത്വശാസ്ത്രം എല്ലാം ഉൾപ്പെടുന്നതാണ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഭക്തിയെക്കുറിച്ചും ഭക്തിയുത സേവനത്തെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്നതാണ്. എന്നാൽ മറ്റു നേരത്തെ പറഞ്ഞിട്ടുള്ള ആ സാങ്കേതിക തത്വശാസ്ത്രം പ്രഭുപാദർ പറയുന്നു, അതില് ഭക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല, ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് പ്രതിപാദിക്കും. അപ്പോൾ ഈ സാങ്കേതിക തത്വശാസ്ത്രം ഭക്തിയുത സേവന ശാസ്ത്രം പഠിക്കുന്നത് വഴി ഒരാൾക്ക് ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന സമ്പ്രദായങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാനായിട്ട് കഴിയും. പ്രകൃതിയുടെ ഭൗതിക സമ്പ്രദായങ്ങളുടെ സ്വാധീനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ഒരവസരം ഒരു വ്യക്തിക്ക് ഭൗതിക പ്രകൃതിക്ക് മേൽ ഉടമസ്ഥ സ്ഥാപിക്കുവാനോ ലൗകികത ആസ്വദിക്കുവാനോ നേരിയ ആഗ്രഹമുണ്ടെങ്കിൽ അവന് ഈ പ്രകൃതിയുടെ ഭൗതിക സമ്പ്രദായങ്ങളുടെ സ്വാധീനങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ ഒരു അവസരം പോലും കൈവരും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം ഈ ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്നും മോചിതനാവണം അല്ലെ. ഭഗവാൻ അറിയാം എന്താണ് നമ്മുടെ ഉദ്ദേശം, എന്താണ് നമ്മുടെ ലക്ഷ്യം എന്ന് അല്ലെ. അപ്പോ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും അല്ലെ. അല്ല, നമുക്ക് ഈ ഭൗതിക ലോകം തന്നെ ആസ്വദിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിനുള്ള അവസരങ്ങൾ പിന്നെയും വീണ്ടും തരും അല്ലെ. അപ്പോ നമുക്ക് മറ്റുള്ളവരെയൊക്കെ എന്താ പറയാ പറ്റിക്കാനൊക്കെ പറ്റും, എന്നാൽ ഭഗവാനെ പറ്റിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്നത്. ആ ഭഗവാൻ അറിയാൻ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ ലക്ഷ്യങ്ങളൊക്കെ അല്ലെ. അപ്പൊ അവിടെ പറയുന്നു, നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ അതിനുള്ള അവസരം തരുന്നു. എല്ലാം നമ്മൾ ഈ ഭൗതിക പ്രകൃതി ആസ്വദിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഭൗതിക പ്രകൃതിക്ക് ഉടമസ്ഥത അല്ലെ, ഞാനെന്നും എന്റേതെന്നുള്ള ധാരണയിൽ ഇനിയും ഇനിയും ജീവിക്കുവാനാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ തരും. ഒരിക്കലും ഈ ഭൗതിക ലോകത്തിന് സ്വതന്ത്രനാവാനായിട്ട് സാധിക്കില്ല എന്ന്. ആകയാൽ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കപില ഭഗവാൻ സാങ്കേതിക തത്വശാസ്ത്ര സമ്പ്രദായത്തിൽ വിശദീകരിച്ചിട്ടുള്ള ഇതുപോലെ വിശകലനാത്മകമായി മനസ്സിലാക്കണം. യഥാർത്ഥ പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്നും ഇത് കേൾക്കണം എന്ന് പ്രഭുപാദരുടെ വിശദീകരിക്കും അല്ലെ. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപോലെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവത്ഗീത നമ്മൾ പഠിച്ചു, ഭഗവത്ഗീത യഥാരും ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ പ്രഭുപാദര് നമുക്കൊക്കെ പറഞ്ഞില്ലേ. അതുകൊണ്ടാണ് പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപത്തിന് ഇത്രയും ഭക്തന്മാരെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്. ധാരാളം ആൾക്കാർ ശ്രീമദ് ഭഗവത്ഗീതക്ക് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്, എന്നാൽ അവർക്കൊന്നും ഭക്തന്മാരെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. അവർക്കൊക്കെ കുറെ കാശുണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും ആ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർക്ക് ലോകം മുഴുവൻ കൃഷ്ണൻ ഭക്തന്മാരെ ഉണ്ടാക്കാൻ, കൃഷ്ണാബോധത്തിലുള്ള എല്ലാ ജീവാത്മാക്കളെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. എന്തുകൊണ്ടാണ് ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടത് അത് അതേപടി പ്രഭുപാദർ വിശദീകരിച്ചു. മായാവാദികളുടെ ഭഗവത്ഗീതയിൽ പറയുന്നു ഭഗവാൻ ഒരു രൂപമില്ല, മറ്റുള്ളവർ പറയുന്നു ഭഗവാൻ ഒരു ബ്രഹ്മമാണ്, മറ്റുള്ളവർ പറയുന്നു ഭഗവാൻ എന്ന് പറഞ്ഞാൽ പരമാത്മ.
ചില പ്രഭുപാദർ എന്നാൽ വ്യക്തമായിട്ട് വിശദീകരിച്ചു അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ആ ശ്ലോകങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നു അല്ലെ. ആത്യന്തികമായിട്ടുള്ള പരമസത്യം എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. രണ്ട് കൈകളും കാമസുന്ദര രൂപത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പൊ ആ പരമ്പരയിൽ വരുന്ന ജ്ഞാനം അതേപടി നൽകുകയാണ് പ്രഭുപാദർ അല്ലെ. അങ്ങനെയുള്ള ആ പരമ്പരയിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നാ പറയുന്നത്, മനസ്സിലാക്കണം. ആത്മസാക്ഷാത്കാരത്തിന്റെ ആത്യന്തിക സമ്പൂർണത ജ്ഞാനമാകുന്നു. ഭൗതിക ലോകത്തിന്റെ ആകർഷണങ്ങൾ ഛേദിച്ചു കളയുന്ന ആ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാമെന്ന് ഭഗവാനുടെ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്നു. പരിശുദ്ധമായ ആത്മാവിനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിലൂടെ അഥവാ ആത്മസാക്ഷാത്കാരത്തിലൂടെ നമുക്ക് ഭൗതിക ആകർഷണം നിന്ന് സ്വതന്ത്രനാകാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവാനിലെ ആകർഷണം ഉണ്ടാകുമ്പോൾ മറ്റുള്ള നിസാരമായ വസ്തുക്കളിൽ നിന്നും ഒരിക്കലും ആകർഷണം ഉണ്ടാവുന്നില്ല അല്ലെ. അതാണ് ഭൗതിക ലോകത്തിലുള്ള മറ്റുള്ള എല്ലാവരും എന്തെങ്കിലും മറ്റുള്ള വസ്തുക്കളിൽ ആകർഷണം ഉണ്ടാവുന്നു, അതുകൊണ്ട് അവരെ സന്തോഷിക്കാനായിട്ട് അല്ലെ. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അവരെ ആത്മാരാമന്മാരാണ്. അവര് ഉള്ളിൽ നിന്ന് തന്നെ ആനന്ദം കണ്ടെത്തും അല്ലെ. ഭൗതിക ലോകത്തിലുള്ള മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലും വസ്തുക്കൾ ലഭിച്ചാൽ അല്ലെ, വേറെന്തെങ്കിലും വസ്തുക്കളിൽ നിന്നൊക്കെയാണ് അവർ ആനന്ദം കണ്ടെത്തുന്നത്. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് ഉള്ളിൽ നിന്ന് തന്നെ ആനന്ദം കണ്ടെത്തുന്നു. പ്രഭുപാദർ പറഞ്ഞു, ശ്വേതാശ്വതരോപനിഷത്തിലും 3:8 ഈ കാര്യം ശരിവെക്കുന്നുണ്ട്. തന്റെ ആധ്യാത്മിക നില മനസ്സിലാക്കുന്നതിലൂടെ അഥവാ തന്റെ യഥാരൂപ സാക്ഷാത്കാരത്തിലൂടെ ഒരു വ്യക്തിക്ക് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാൻ കഴിയും. ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ട അല്ലെ, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും. ജന്മ കർമ്മച്ചമേതി അല്ലെ ഏവം യോഗത്വ അദ്ദേഹം പുനർജന്മനായി സോചനായ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ അല്ലെ. ഭഗവാന്റെ ലീലകളും അവതാരങ്ങളും ഒക്കെ ദിവ്യമാണ്, അതീന്ദ്രിയമാണ്. അത് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടതില്ല, തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുക. എന്നാൽ ഈ ലോകത്തിലുള്ള ആൾക്കാർക്ക് മറ്റുള്ള പല കാര്യങ്ങളും പഠിക്കുവാനാണ് ആഗ്രഹിക്കുന്നത് അല്ലെ. അവർക്ക് മറ്റുള്ള വിഷയങ്ങൾ അതൊക്കെ പഠിക്കാനും അതിനൊക്കെ സമയമുണ്ട് അല്ലെ. എന്നാൽ ഈ ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധ്യമല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് യാതൊരു ഉപയോഗമില്ല. നമ്മൾ നേരത്തെ തന്നെ ഭാഗവതത്തിൽ തന്നെ പഠിച്ചു അല്ലെ. അതൊക്കെ അച്യുത ഭാവവർജിത, ഭഗവാനെ കുറിച്ച് പരാമർശിക്കാത്ത കാര്യങ്ങളാണ് അതിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും അല്ലെ. നമ്മുടെ സമയം വെറുതെ പാഴാക്കുക എന്നുള്ളത്. എന്നാൽ ഭഗവാനെ സംബന്ധിച്ചുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുമ്പോഴും അല്ലെ, ശാസ്ത്രങ്ങൾ പറയുന്നു അവരുടെ ആയുസ് കൂടിക്കൂടി വരികയ്യ. അവരുടെ അങ്ങനെയുള്ളവരുടെ ഭഗവാന്റെ ഭക്തന്മാരുടെ ആയുസ് ചുരുങ്ങുന്നില്ല അല്ലെ. ഓരോ സൂര്യാസ്തമയത്തോടെയും ഓരോ ഈ ഭൗതികമായിട്ട് ജീവിക്കുന്നവരുടെ ആയുസ് ചുരുങ്ങി വരുന്നു. എന്നാൽ ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരുടെ ആയുസ് ഒരിക്കലും ചുരുങ്ങുന്നില്ല അല്ലെ. അവരെപ്പോഴും ആ ഭഗവത് ലീലകള് ആസ്വദിക്കുന്നതിനായി വീണ്ടും വീണ്ടും ഭഗവാൻ അവസരങ്ങൾ നൽകും. പ്രഭുപാദർ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്ന കാര്യം പറഞ്ഞു. വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള വ്യവസ്ഥാപിത സ്ഥാനത്തെ പറ്റി ഭഗവാൻ ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിക്ക് വിവരിച്ചു കൊടുത്തു. ഓരോ വ്യക്തിയാത്മാവും കൃഷ്ണന്റെ നിത്യസേവകനാണ്. അദ്ദേഹം നേരിട്ട് പറഞ്ഞിരുന്നു, ജീവേര സ്വരൂപമായ കൃഷ്ണര നിത്യദാസ. ഓരോ വ്യക്തി ആത്മാവും ഓരോ ഭഗവാന്റെ സേവകനാവും. അതിനെ കുറിച്ച് ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ വിശദീകരിക്കുന്നുണ്ട്. 20-ാമത്തെ അധ്യായത്തില് 108-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ജീവരസ്വരൂപമായ കൃഷ്ണര നിത്യദാസ കൃഷ്ണര തടസ്ഥ ശക്തി ഭേദ പ്രകാശ. കൃഷ്ണന്റെ നിത്യദാസനായിരിക്കുക എന്നതാണ് ജീവാത്മാവിന്റെ സ്വരൂപാവസ്ഥ. 2 ശ്ലോകങ്ങൾ വരുന്നുണ്ട്. 109-ാമത്തെ ശ്ലോകങ്ങളും കൂടി വരുന്നു. സൂര്യാംശ കിരണയച്ച് അഗ്നിജ്വാല ചെയ്യ
സ്വാഭാവിക കൃഷ്ണേരാധീന പ്രകാര ശക്തിയായ കൃഷ്ണന്റെ നിത്യദാസനായിരിക്കുക എന്നതാണ് ജീവാത്മാവിന്റെ സ്വരൂപാവസ്ഥ. എന്തെന്നാൽ അവൻ കൃഷ്ണന്റെ തടസ്സ ശക്തിയും ഒരേ സമയം തന്നെ ഭഗവാനുമായി ഏകവും ഭിന്നവുമായ ഒരു ആവിർഭാവവുമാണ്. സൂര്യപ്രകാശത്തിന്റെയോ അഗ്നിയുടെയോ ഒരു ചെറിയ കണിക പോലെ കൃഷ്ണന് 3 വിധത്തിലുള്ള ശക്തികളുണ്ട്. ഭാവാർത്ഥ പ്രഭുപാദർ പറഞ്ഞു. ശ്രീ ഭക്തി വിനോദ് ഠാക്കൂർ ഈ ശ്ലോകങ്ങളെ ഇപ്രകാരം വിശദീകരിച്ചു. ശ്രീ സനാതന ഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് ചോദിച്ചു, ഞാൻ ആരാണ്? മറുപടിയായി മഹാപ്രഭു പറഞ്ഞു, നിങ്ങൾ നിർമ്മലനായ ഒരു ജീവാത്മാവാണ്. നിങ്ങൾ സ്ഥൂല ശരീരമോ മനസ്സും ബുദ്ധിയും കൊണ്ട് നിർമ്മിക്കപ്പെട്ട സൂക്ഷ്മ ശരീരമോ അല്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ പരമാത്മാവായ കൃഷ്ണന്റെ ശാശ്വതമായ അംശവും ഭാഗവുമായ ഒരു ജീവാത്മാവാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ നിത്യസേവകനാണ്. നിങ്ങൾ കൃഷ്ണന്റെ തടസ്സ ശക്തിയുടെ ഭാഗമാണ്. 2 ലോകങ്ങളുടെ ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും. നിങ്ങൾ ഈ ഭൗതിക ആധ്യാത്മിക ശക്തികൾക്കും മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഭൗതിക ലോകമായും ആധ്യാത്മിക ലോകമായും ബന്ധമുണ്ട്. അതിനാൽ നിങ്ങൾ തടസ്സ ശക്തി എന്ന് വിളിക്കപ്പെടുന്നു. നിങ്ങൾക്ക് കൃഷ്ണനുമായി ഒരേ സമയം ഏകവും ഭിന്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആത്മാവാകിയാൽ പരമദൈവത്വ കൃഷ്ണനുമായി ഗുണത്തിൽ ഒന്നാണ്. പക്ഷെ നിങ്ങൾ അതിസൂക്ഷ്മമായ ആത്മസ്ഫുലിംഗമാകിയാൽ പരമാത്മാവിൽ നിന്ന് ഭിന്നനാണ്. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാനം പരമാത്മാവ് ഒരേ സമയം ഏകവും ഭിന്നവുമാണ്. ഉദാഹരണങ്ങളായി ഇവിടെ കൊടുത്തിട്ടുള്ളത് സൂര്യനെയും സൂര്യരശ്മികളുടെ ചെറിയ കണികകളെയും ജ്വലിക്കുന്ന അഗ്നിയെയും അഗ്നിസ്ഫുലിംഗങ്ങളെയുമാണ്. അപ്പൊ ഈ ശ്ലോകങ്ങളുടെ മറ്റൊരു വിശദീകരണം ആദ്യ ലീലയിലും വിവരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നത് സനാതന ഗോസ്വാമി ചോദിച്ചു, ഞാൻ ആരാണ് എന്നുള്ളത് അല്ലെ. അതിന് ഉത്തരമായിട്ട് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, നിങ്ങള് ഭഗവാന്റെ നിത്യസേവകനാണെന്നുള്ളതാണ് നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള സ്വരൂപാവസ്ഥ എന്ന്. വിവര സ്വരൂപഹായി കൃഷ്ണര നിത്യദാസ്. സനാതന ഗോസ്വാമി ചോദിക്കുകയുണ്ടായി കേയാമി എന്നുള്ളത്. അതുപോലെ തന്നെ കേയാമി കേനമായ ജാരെ താപത്രയ ഇഹ നഹി ജാനി കേമന ഹിതഹയ. ഞാൻ ആരാണ്? എന്തുകൊണ്ടാണ് ത്രിവിധ ക്ലേശങ്ങൾ എല്ലായ്പ്പോഴും എന്നെ അലട്ടുന്നു? ഇതറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്കെങ്ങനെ ക്ഷേമം ഉണ്ടാകുമെന്ന് ചോദിക്കും. അപ്പോ അതിന്റെ ഉത്തരമായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, നിങ്ങള് ഭഗവാന്റെ നിത്യസേവകനാണ് അല്ലെ. നമ്മളും അതുപോലെയാണ്, ഭഗവാന്റെ നിത്യസേവകനാണ്. എന്നാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് മറ്റാരുടെയൊക്കെയോ സേവകനായിട്ട് മാറുകയുണ്ട് അല്ലെ. നമ്മള് ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ ഓഫീസിൽ പോയാൽ ബോസിന്റെ സേവകനായിട്ട് മാറും അല്ലെ. വീട്ടിലാണെങ്കിൽ അച്ഛനമ്മമാരുടെ സേവകൻ, അല്ലെങ്കിൽ അച്ഛനമ്മമാർ മക്കളുടെ സേവകൻ അല്ലെ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ സേവകൻ, അല്ലെ ഭാര്യ ഭർത്താവിന്റെ സേവകൻ. അങ്ങനെ ഈ ഭൗതിക ലോകത്തിലുള്ള ബന്ധത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള സേവകരാണെന്നാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അല്ലെ. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ പറയുന്നു, നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ ഭഗവാന്റെ നിത്യ സേവകനാണെന്നുള്ളതാണ് അല്ലെ. അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സ്വരൂപാവസ്ഥ, യഥാർത്ഥമായിട്ടുള്ള ഐഡന്റിറ്റി എന്ന് പറയുന്നത് അതാണെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഇടയ്ക്ക് മൈക്ക് ചെറിയ ഒരു ലൂസ് കോണ്ടാക്ട് ഉണ്ട്. അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ പറയുന്നുണ്ട്, നമ്മള് ഭഗവാന്റെ ദാസന്റെ ദാസനാവുന്നു എന്നുള്ള ആ കാര്യം രൂപഗോസ്വാമിയുടെ പദ്യാവലി എന്നുള്ള ഗ്രന്ഥത്തിൽ നിന്നുള്ള പറയും അല്ലെ. നമ്മൾ ഇന്നലെ ഒരു ശ്ലോകം എടുക്കുകയുണ്ടായി അല്ലെ. അതും ശ്രീ രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ നിന്നുള്ളതാണ്. ഈ ദീനതയാർത്ഥനാഥേ അല്ലെ. ഇന്നലെ നമ്മളെ ലാസ്റ്റ് എടുക്കുകയുണ്ടായി.
മാധവേന്ദ്രപുരി അവസാനമായിട്ട് ചൊല്ലിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ രാധാറാണി ചൊല്ലിയിട്ടുള്ള ആ ശ്ലോകം എന്ന് പറയുന്നത് അത് ഭാഗവത്തിലല്ല, ശ്രീ ചൈതന്യ ചരിതാമൃതത്തിലുണ്ട്. അത് എടുത്തിട്ടുള്ളത് രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ 334 ശ്ലോകമായിട്ടാണ്. അത് തന്നെ ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്. ഓക്കെ, ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് നിർത്താം. ഇപ്പോഴും 8 മണിയാവാറായി അല്ലെ. ഇപ്പോ ആ ഒരു രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ നിന്നുള്ള ആ ഒരു ശ്ലോകത്തിൽ പറയുന്ന 74 ശ്ലോകം, നാഹം വിപ്രോ നച നരപതിർ നാഭി വൈശ്യോ ന ശൂദ്രോ നാഹം വർണിച്ച ഗൃഹപതിർ നോ വനസ്ഥോ ഇതിർവാ ഹിന്ദു പ്രോദ്യൻ നിഖില പരമാനന്ദ പൂർണാമൃതാബ്ദയോർ ഗോപി ഭർത്തുപദ കമലയോർ ദാസദാസാനുദാസഃ. ഞാനൊരു ബ്രാഹ്മണനല്ല, ഞാനൊരു ക്ഷത്രിയനല്ല, ഞാനൊരു വൈശ്യനോ ശൂദ്രനോ അല്ല, ഞാനൊരു ബ്രഹ്മചാരിയോ ഗൃഹസ്ഥനോ വാനപ്രസ്ഥനോ സന്യാസിയോ അല്ല. ഗോപികമാരുടെ നാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദാസന്റെ ദാസൻ മാത്രമാണ് ഞാനെന്ന് സ്വയം തിരിച്ചറിയുന്നു. അമൃതസാഗരമായ അവിടുന്ന് സാർവത്രികമായ ആത്മീയ ആനന്ദത്തിന് കാരണമാകുന്നു. അവിടുന്ന് സദാ ഉജ്ജ്വല തേജസ്സോടെ നിലനിൽക്കുന്നു എന്ന് രൂപഗോസ്വാമി പറയുന്നു. നമ്മളെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ, സ്വരൂപാവസ്ഥ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യസേവകനാണ്. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള കടമ എന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. എല്ലാ ദിവസവും 7 മുതൽ തന്നെ നമുക്ക് തുടങ്ങാം. 8 മണിയാകുമ്പോൾ കഴിയാം. പലരും ജോലിക്കൊക്കെ പോകുന്നവർ മുന്നേ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി ഭാഗങ്ങൾ നാളത്തെ ക്ലാസ്സിൽ നോക്കാം. എല്ലാവർക്കും നന്ദി. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തപുരി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരുരാജ്.